ഹലോ ഫ്രണ്ട്സ്, ആദസ് ടേസ്റ്റി മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുണ്ടാക്കുന്നത് അമൃതം പൊടി കൊണ്ടുള്ള ഹൽവയാണ് കേട്ടോ. അതിനായി 1/4 കപ്പ് അമൃതം പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ 1 കപ്പ് തേങ്ങാപ്പാലും 1 കപ്പ് ശർക്കര ഉരുക്കിയതും എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് അമൃതം പൊടി ഇട്ട ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കിക്കൊടുക്കാം. കട്ടകളില്ലാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 സ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. വീണ്ടും നന്നായി ഇളക്കിക്കൊടുക്കാം. അതിനുശേഷം ഇത് ഹൽവ തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിക്കാം. നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കിക്കൊടുക്കാം. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ എല്ലാ ദിവസവും കുറുക്ക് തന്നെ കുടിക്കാൻ മടിയായിരിക്കും. അപ്പോൾ ഇടയ്ക്കിതൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കട്ടകളില്ലാതെ ആക്കണം. ഇത് നന്നായി കുറുകി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിളക്കാം. അതിനുശേഷം ഇതിലേക്ക് കഷ്ണങ്ങളാക്കിയ കശുവണ്ടിപ്പരിപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇത് പാത്രത്തിൽ നിന്നും വിട്ടുവരുന്ന രീതിയിലാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം 1 പാത്രത്തിൽ അല്പം നെയ്യ് തടവിയ ശേഷം ഈ മിക്സ് അതിലേക്ക് ചേർക്കാം. ഇത് നന്നായി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. 15 മിനിറ്റ് തണുക്കാൻ മാറ്റി വയ്ക്കാം. നന്നായി തണുത്ത ശേഷം മുറിച്ചുപയോഗിക്കാം. ഞാൻ ആദ്യമായി ചെയ്യുന്നത് കൊണ്ട് കുറച്ചുകൂടി പാകമാവാനുണ്ടായിരുന്നു. ടേസ്റ്റിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.